Hi, welcome to Bulb and Beaker YouTube channel. Digital Electronics and Microprocessor in this class, we will discuss counters. So, what are counters? That is the classification. That is the type brief. Digital Electronics in the previous class, previous title of the video, we discussed sequential logic circuits. So, basic title of sequential logic circuit is latch. This latch provides additional input to provide flip-flop. We learned this. In this flip flop applications, we have a register. That is the group of flip flop use flip flop application and registers. We have to registers in the video. In flip flop application, we counters. Flip flop application, we discuss counters. Okay. So, counters is a special type of sequential circuit used for counters. Counting the pulse. This pulse count is a special type of sequential circuit. We call it counters. Counting is used in the circuit. This flip-flop is the widest registers. The widest application of flip-flop counters ennu parayunnathu ini ee counters construct cheynathu two or more flip flop connect cheyidittu use cheyidittana counters connect cheynathu mathramalla which changes their state ee flip flop adinte state apply cheyya inne prescribed sequence or prescribed sequence aitana adinte state change cheyya when clock pulse changes adayathu clock pulse receive cheyyunnathine anusarichu change cheyyunnathine anusarichu adinte sequence or prescribed format il ingane sequence il adinte state change cheyyum. Okay, appo group of flip-flop you base it on the counters construct here. State change sequence phase and state change prescribed sequence item clock pulse could search a prescribed sequence state change. Okay, in 2 raised to n flip-flop and dangle 2 raised to n pulses count the amount of 3 flip-flop and dangle count the 2 raised to 3 8 count to 8 where count the amount n flip-flop and dangle 2 raised to n where namuk in the amount count the amount. Ini ee counters inde classification rendu type classification aanulle onnu based on the clock pulse asynchronous counter undu synchronous counter undu rendamathathu based on the counting up counting undu down counting up counter undu down counter undu ingane rendu type classification aanu main aayittullathu adayathu based on the clock pulse adey pole based on the counting ini nammal idile asynchronous counters ne kurichittana asynchronous counter ne kurichittana innu discuss cheyyunnu allekil ivada discuss cheyyunnu appo asynchronous counter it's also known as ripple counter. That is ripple counter and the pair of ripple. That's what we have to do. Okay. Asynchronous counter we have ripple counter and the pair of ripple. Now, in asynchronous counter, we have to do clock pulse first flip flop and external clock pulse. Pinne, baaki otta clock pulse, external clock pulse, namale first flip flop in kodukkum. This first flip flop in the output எடுத்துட்டு நம்ம செகண்ட் flip flop in the clock ஐட்டு கொடுக்கும் செகண்ட் flip flop in the output எடுத்துட்டு third flip flop in the clock ஐட்டு கொடுக்கும் அங்கனையா கொடுக்க அப்ப first flip flop in மாத்திரான நம்ம external clock pulse கொடுக்க இனி first இன் output எடுத்து second இன் clock pulse second இன் output எடுத்து third இன் clock pulse like that அங்கனையா நம்ம இது கனெக்ட் ചെയ്യ இனி நம்ம counters ல jk flip flop ആണ് widely நம்ம usually counters ல யூஸ் ചെയ്യ jk flip flop ல நம்ம j யும் K and the 1 high height permanently number set you. Upon number the earth, the flip flop in the class J, K, 1 height high height set the angle. Namka T flip flop, toggle flip flop, ubeka, or toggle state, T flip flop, ubeka, or river. See, but number JK, which is 10 and J, K, high height, short height, high height permanently set the diagram on a little circuit on number.
discuss JK vechittanaana T vechittum nammal parannu okay adha J and K high aagumbo T flip flop veikam pakshe ibada nammal JK aanu parayunnathu okay idaanu asynchronous counter ne kurichu cheriya idea ini nammal ee asynchronous up counter ne kurichu nokkam adhaayathu nammal counting like pova asynchronous up counter based on the clock pulse asynchronous synchronous undu adhil asynchronous le up counter increasing il okay adhe pole down counter nana decreasing aa reethilana nammal nokkunnathu appo asynchronous up counter aanu ini nammal nokkunnathu okay so this is our asynchronous up counter circuit asynchronous up counter okay so asynchronous up counter circuit I have 3 flip flop flip flop 1 2 3 3 bit 3 flip flop aanu appo 3 flip flop ubayikkumbo namukku etra vare count etra pulses count cheyan pattum 2 raised to n pulses count cheyan pattum n flip flop aanu 2 raised to n appo 3 flip flop aanu 2 raised to 3 8 pulses vare namukku ivade count cheyan pattum appo flip flop 1 2 3 3 flip flop kal ivade ubayogichittunde ini jk aanu vechittana nammal ee circuit parna j um k um short cheythu eppozhum permanently 3 flip flop neyum j um k um permanently engotte connect cheedittunde high ilekku connect cheedittunde ini ഇവിടെ ക്ലോക്ക് പൾസ് കൊടുത്തിട്ടുണ്ട് ക്ലോക്ക് പൾസ് കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക ക്ലോക്ക് പൾസ് നോക്ക് നമ്മൾ നേരത്തെ പറഞ്ഞു ഓക്കേ ക്ലോക്ക് പൾസ് കൊടുത്ത സമയത്ത് ക്ലോക്ക് അതായത് ഫസ്റ്റ് ഫ്ലിപ്പ് ഫ്ലോപ്പിന് മാത്രമാണ് എക്സ്റ്റേണൽ ക്ലോക്ക് പൾസ് കൊടുക്കുന്നത് ഫസ്റ്റ് ഫ്ലിപ്പ് ഫ്ലോപ്പിന് ഇനി സെക്കൻഡ് ഫ്ലിപ്പ് അതായത് സെക്കൻഡ് ഫ്ലിപ്പ് ഫ്ലോപ്പിന്റെ ക്ലോക്ക് പൾസ് എവിടെന്നാണ് വരുന്നത് ഫസ്റ്റ് ഫ്ലിപ്പ് ഫ്ലോപ്പിന്റെ ഔട്ട്പുട്ട് ആണ് സെക്കൻഡിന്റെ ക്ലോക്ക് പൾസ് ആയിട്ട് വരുന്നത് സെക്കൻഡ് ഫ്ലിപ്പ് ഫ്ലോപ്പിന്റെ ഔട്ട്പുട്ട് ആണ് തേർഡ് ഫ്ലിപ്പ് ഫ്ലോപ്പിന്റെ ക്ലോക്ക് പൾസ് ആയി വരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു അസിൻക്രണസ് കൗണ്ടറിൽ അസിൻക്രണസ് കൗണ്ടർ എന്ന് പറഞ്ഞാൽ എന്താ നമ്മളോട് നമ്മൾ അവിടെ പറഞ്ഞു അതായത് ഫസ്റ്റ് ഫ്ലിപ്പ് ഫ്ലോപ്പിന് മാത്രം എക്സ്റ്റേണൽ ക്ലോക്ക് പൾസ് കൊടുക്കും ഫസ്റ്റിന്റെ ഔട്ട്പുട്ട് എടുത്ത് സെക്കൻഡിന്റെ ക്ലോക്ക് പൾസ് സെക്കൻഡിന്റെ ഔട്ട്പുട്ട് എടുത്ത് തേർഡിന്റെ ക്ലോക്ക് പൾസ് ലൈക്ക് ദാറ്റ് അങ്ങനെയാണ് ഇവിടെ ക്ലോക്ക് പൾസ് പ്രൊവൈഡ് ചെയ്യുന്നത് കണക്ട് ചെയ്യുന്നത് ഇനി ഈ ക്ലോക്ക് പൾസ് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും നമ്മളൊരു നേരത്തെ ഫ്ലിപ്പ് ഫ്ലോപ്പിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു സർക്കിളും ഒരു ട്രയാംഗിളും ആയിട്ടുള്ള ക്ലോക്ക് പൾസ് ആണ് ഇവിടെ കൊടുത്തത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും ഇതിനാണ് നമ്മൾ നെഗറ്റീവ് എഡ്ജ് ട്രിഗറിംഗ് എന്ന പേരിൽ അറിയപ്പെടുക നെഗറ്റീവ് എഡ്ജ് ട്രിഗറിംഗ് അപ്പൊ എന്താ നെഗറ്റീവ് എഡ്ജ് ട്രിഗറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല ഫ്ലിപ്പ് ഫ്ലോപ്പ് ചേഞ്ചസ് ഇറ്റ്സ് സ്റ്റേറ്റ് ഫ്രം അതായത് ഫ്ലിപ്പ് ഫ്ലോപ്പ് അതിൻ്റെ സ്റ്റേറ്റ് ചേഞ്ച് ചെയ്യും ഇപ്പം വെൻ ക്ലോക്ക് പൾസ് ചേഞ്ചസ് ഫ്രം 1 to 0 ക്ലോക്ക് പൾസ് 1 to 0 ഹൈ നിന്ന് ലോവിലേക്ക് പോകുമ്പോൾ മാത്രം ഫ്ലിപ്പ് ഫ്ലോപ്പ് എന്ത് ചെയ്യും അതിൻ്റെ സ്റ്റേറ്റ് ചേഞ്ച് ചെയ്യും അതിനെയാണ് നെഗറ്റീവ് എഡ്ജ് ട്രിഗറിംഗ് എന്ന് പറയുന്നത് ഫ്ലിപ്പ് ഫ്ലോപ്പ് ചേഞ്ചസ് ഇറ്റ്സ് സ്റ്റേറ്റ് വെൻ ക്ലോക്ക് പൾസ് ഫ്രം അതായത് ക്ലോക്ക് പൾസ് 1 to 0 1 to 0 ഹൈ നിന്ന് ലോവിലേക്ക് പോകുമ്പോൾ മാത്രമാണ് ക്ലോക്ക് പൾസ് 1 to 0 പോകുമ്പോൾ മാത്രം ഫ്ലിപ്പ് ഫ്ലോപ്പ് അതിൻ്റെ സ്റ്റേറ്റ് ചേഞ്ച് ചെയ്യും ഇതിനെയാണ് നെഗറ്റീവ് എഡ്ജ് ട്രിഗറിംഗ് എന്ന് പറയുന്നത് ഇതേപോലെ പോസിറ്റീവ് എഡ്ജ് ട്രിഗറിംഗ് ഉണ്ട് അതെന്തായിരിക്കും ഫ്ലിപ്പ് ഫ്ലോപ്പ് ചേഞ്ചസ് ഇറ്റ് സ്റ്റേറ്റ് ഓൺലി വെൻ നമ്മുടെ ക്ലോക്ക് പൾസ് ചേഞ്ചസ് ഫ്രം 0 to 1 ആവുന്ന സമയത്ത് ക്ലോക്ക് പൾസ് 0 to 1 ആവുന്ന സമയത്ത് മാത്രം ഫ്ലിപ്പ് ഫ്ലോപ്പ് അതിൻ്റെ സ്റ്റേറ്റ് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ അതിനെ പോസിറ്റീവ് എഡ്ജ് ട്രിഗറിംഗ് എന്നും 1 to 0 ക്ലോക്ക് പൾസ് ഗോസ് ഫ്രം 1 to 0 ഹൈ ടു ലോ 1 to 0 ആവുമ്പോൾ അതിൻ്റെ സ്റ്റേറ്റ് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ അതിനെ നെഗറ്റീവ് എഡ്ജ് ട്രിഗറിംഗ് എന്ന പേരിലുമാണ് അറിയപ്പെടുന്നത് അപ്പോൾ ഇവിടെയൊക്കെ നെഗറ്റീവ് എഡ്ജ് ട്രിഗറിംഗ് ആയിട്ടാണ് നമ്മൾ കണക്ട് ചെയ്തത് ഈ ഒരു ക്ലോക്ക് പൾസ് ഓക്കെ പിന്നെ ഇതിന് പുറമെ ഇതിൽ ഒരു ക്ലിയർ ഇതും കൊടുത്തിട്ടുണ്ട് ക്ലിയർ കൊടുത്തിട്ടുണ്ട് അപ്പോൾ ക്ലിയർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഫ്ലിപ്പ് ഫ്ലോപ്പും 0 അതായത് റീസെറ്റ് ചെയ്യും ക്ലിയർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഫ്ലിപ്പ് ഫ്ലോപ്പും റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്ലിയറും കൊടുത്തിട്ടുണ്ട് ഇനി ഇതിൽ Q0 അതായത് നമ്മൾ ഔട്ട്പുട്ട് എടുക്കുന്നത് Q0 Q1 Q2 ഇതാണ് നമ്മൾ ഔട്ട്പുട്ട് 3 bit ആണ് Q0 Q1 Q2 അത് Q0 ആണ് നമ്മളെ ലീസ്റ്റ് സിഗ്നിഫിക്കൻറ്റ് ബിറ്റ് LSB Q2 നമ്മളെ മോസ്റ്റ് സിഗ്നിഫിക്കൻറ്റ് ബിറ്റ് MSB ഓക്കെ അപ്പോൾ എപ്പോഴാണ് Q0 ചേഞ്ച് ചെയ്യുക Q0 ചേഞ്ച് ചെയ്യൽ എപ്പോഴാന്ന് വെച്ചാൽ വെൻ ക്ലോക്ക് പൾസ് ചേഞ്ചസ് ഫ്രം 1 to 0 ക്ലോക്ക് പൾസ് 1 to 0 ആകുമ്പോൾ ചേഞ്ച് ചെയ്യുമ്പോൾ മാത്രമാണ് Q0 ചേഞ്ച് ചെയ്യുക ഇനി Q1 എപ്പോഴാണ് ചേഞ്ച് ചെയ്യുക വെൻ Q0 അതായത് Q1ൻ്റെ ക്ലോക്ക് പൾസ് എന്ന് പറഞ്ഞാൽ Q0ൻ്റെ ഔട്ട്പുട്ട് അല്ലേ എന്ന് പറഞ്ഞാൽ വെൻ Q0 ചേഞ്ചസ് ഫ്രം 1 to 0 നമ്മുടെ Q1 ചേഞ്ച് ചെയ്യും ഇനി Q2 എപ്പോഴാണ് ചേഞ്ച് ചെയ്യുക വെൻ Q1 ചേഞ്ചസ് ഫ്രം 1 to 0 Q1 1 to 0 ചേഞ്ച് ചെയ്യുമ്പോഴാണ് നമ്മുടെ Q2 ചേഞ്ച് ചെയ്യുക അപ്പോൾ Q0 ചേഞ്ച് ചെയ്യുക ക്ലോക്ക് പൾസ് ചേഞ്ച് ചെയ്യുമ്പോൾ 1 to 0 ചേഞ്ച് ചെയ്യുമ്പോൾ Q0 ചേഞ്ച് ചെയ്യും Q0 1 to 0 ചേഞ്ച് ചെയ്യുമ്പോൾ Q1 ചേഞ്ച് ചെയ്യും Q1 1 to 0 ചേഞ്ച് ചെയ്യുമ്പോൾ Q2 ചേഞ്ച് ചെയ്യും അപ്പോൾ ഈ പറഞ്ഞ സാധനം നിങ്ങൾക്ക് ടൈമിംഗ് ഡയഗ്രാം ക്ലോക്ക് പൾസുള്ള ടൈമിംഗ് ഡയഗ്രാം അതിൻ്റെ വേഫോം അല്ലെങ്കിൽ ടൈമിംഗ് ഡയഗ്രാം വരച്ചിട്ട് പറയുമ്പോൾ ഒന്നുകൂടി ക്ലിയർ ആകും ആ ചേഞ്ച് എപ്പോഴാണ് വരുന്നത് എന്നുള്ളത് 1 to 0 വരുന്ന സമയത്ത് അവിടെ Q0 Q1 Q2 ഒക്കെ ചേഞ്ച് ചെയ്യുന്നത് എപ്പോഴാണെന്നുള്ളത് ടൈമിംഗ് ഡയഗ്രാം നോക്കുമ്പോൾ നമുക്ക് ക്ലിയർ ആവും അതൊന്ന് നോക്കാം ഓക്കെ
നമ്മള് അസിൻക്രോണസ് അക്കൗണ്ടറിന്റെ ടൈമിംഗ് ഡയഗ്രാം നോക്കാം. അപ്പൊ നേരത്തെ ഞാൻ ബ്ലോക്ക് ഡയഗ്രത്തിൽ പറഞ്ഞ സംഗതി നിങ്ങൾക്ക് ഒന്നുകൂടി ക്ലിക്ക് ആവും. ഓക്കെ, അപ്പൊ ടൈമിംഗ് ഡയഗ്രത്തിൽ ഞാൻ ക്ലോക്ക് പൾസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, 8 ക്ലോക്ക് പൾസസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ക്ലോക്ക് പൾസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ Q0, Q1, Q2 ഓക്കെ അതാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പൊ ആദ്യം നോക്കാം Q0. അപ്പൊ Q0 ഇനീഷ്യലി എന്താണ്? Q0 ലോ സ്റ്റേറ്റിലാന്ന് കരുതുക. അതായത് ക്ലിയറൻസ് വരുമ്പോൾ 0 0 0, ഇനീഷ്യലി ലോ സ്റ്റേറ്റിലാണ് Q0, നമ്മുടെ LSB, ലീസ്റ്റ് സിഗ്നിഫിക്കൻറ്റ് ബിറ്റ്. അപ്പൊ ഇനീഷ്യലി Q0 എന്താണ്? ലോ ആണ്. ഓക്കെ, ഞാനിപ്പോൾ മാറ്റി വരക്കാം, കളർ മാറ്റി വരക്കാം. ഇനീഷ്യലി Q0 ലോ ആണ്. ഓക്കെ, ഇനി ഇത് എപ്പോഴാണ് Q0 ചേഞ്ച് ചെയ്യുക? ക്ലോക്ക് പൾസ് ചേഞ്ചസ് ഫ്രം Q0 സ്റ്റേറ്റ് എപ്പോഴാണ് ചേഞ്ച് ചെയ്യുക? നമ്മൾ നേരത്തെ പറഞ്ഞു ക്ലോക്ക് പൾസ് ചേഞ്ചസ് ഫ്രം 1 to 0. ക്ലോക്ക് പൾസ് 1 to 0 ചേഞ്ച് ചെയ്യുന്ന സ്റ്റേറ്റാണ് ഇവിടെ ഞാൻ ആരോ മാർക്കിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പം ആ സമയത്താണ് ആര് ചേഞ്ച് ചെയ്യുക? നമ്മളെ Q0 ചേഞ്ച് ചെയ്യുക. അപ്പോൾ Q0 ഹൈയിലേക്ക് പോകും. ഇനി അത് എപ്പോൾ വരെ ഹൈയിലേക്ക് പോകും? അടുത്ത 1 to 0 വരുന്നത് വരെ അത് ഹൈ ആയിരിക്കും. ദെൻ വീണ്ടും അടുത്ത ഹൈ 0 വരുമ്പോൾ ലോ ആവും. വീണ്ടും അടുത്ത ഹൈ വരുന്നവരെ ലോ ആയിരിക്കും. വീണ്ടും ഓക്കെ, ഈ രീതിയിലാണ് Q0 നമ്മുടെ വേവ് വരിക. ഓക്കെ, അതായത് Q0 എപ്പോഴാണ് ചേഞ്ച് ചെയ്യുക? അതായത് വെൻ ക്ലോക്ക് പൾസ് ചേഞ്ചസ് ഫ്രം 1 to 0, അല്ലെങ്കിൽ ഹൈ ടു ലോ. ക്ലോക്ക് പൾസ് ഹൈ ടു ലോ ചേഞ്ച് ചെയ്യുന്ന സമയത്തൊക്കെയാണ് ആര് ചേഞ്ച് ചെയ്യുക? Q0 ചേഞ്ച് ചെയ്യുക. അപ്പോൾ Q0 നമ്മൾ വരച്ചു. ഇനി എന്താ വരക്കേണ്ടത്? Q1 വരക്കണം. ഓക്കെ, അപ്പോൾ Q1 നമുക്ക് നോക്കാം. Q1 ഓക്കെ, Q1 എപ്പോഴാണ് ചേഞ്ച് ചെയ്യുക? അതായത് Q0 ചേഞ്ചസ് ഫ്രം 1 to 0 അല്ലേ. Q0 ഹൈ ടു ലോ, 1 to 0 അല്ലെങ്കിൽ ഹൈ ടു ലോ എപ്പോഴൊക്കെ ചേഞ്ച് ചെയ്യുന്നത്? ഒന്നിവിടെ. ഓക്കെ, Q0 എപ്പോഴൊക്കെയാണ് ഹൈ ടു ലോ വരുന്നത്? ഇവിടെ. ഓക്കെ, ദെൻ പിന്നെ എവിടെയാ? അടുത്ത കേസിൽ ഇവിടെ. ദെൻ ഇവിടെ. ഓക്കെ, ഈ സ്ഥലങ്ങളിലൊക്കെയാണ് എന്ത് ചെയ്യുന്നത്? Q0 ഹൈ ടു ലോ, അതായത് 1 to 0 വരുന്നത്. അപ്പോൾ ആ കണ്ടീഷനിലൊക്കെ എന്ത് ചെയ്യും? Q1 ചേഞ്ച് ചെയ്യും, സ്റ്റേറ്റ് ചേഞ്ച് ചെയ്യും. അപ്പോൾ ഇനീഷ്യലി 0 ആണ്, ഹൈ ടു ലോ വരുന്ന ഒരു സ്റ്റേറ്റ് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് എന്ത് ചെയ്യും? ഹൈ ആയിട്ട് മാറും. വീണ്ടും അടുത്ത ഏത് വരെ? അടുത്ത സ്റ്റേറ്റ് വരെ. യെസ്, അടുത്തത്. ദെൻ അടുത്തത്. ഓക്കെ, ഇതാണ് നമ്മുടെ Q1 വരുന്നത്. ഓക്കെ, Q1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Q0 ഹൈ ടു ലോ ആവുന്ന സ്റ്റേറ്റിലൊക്കെ എന്ത് ചെയ്യും? Q1 ചേഞ്ച് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇനി Q1 ഹൈ ടു ലോ ആവുന്ന, അതായത് 1 to 0, ഹൈ ടു ലോ എന്ന് പറഞ്ഞാൽ 1 to 0 ആവുന്ന കണ്ടീഷൻ. ഓക്കെ, ഇനി അടുത്തത് ഏതാ? നമ്മുടെ Q2 MSB. ഓക്കെ, Q2 ഓക്കെ, MSB Q2 എപ്പോഴാണ് ചേഞ്ച് ചെയ്യുക? നമ്മുടെ Q1 1 to 0 ആവുന്ന സമയം. അപ്പോൾ ഞാനത് മാർക്ക് ചെയ്തിട്ടുണ്ട്. Q1 1 to 0 ആവുന്ന സമയം ഏതൊക്കെയാ? ഒന്നിവിടെ അല്ലേ. അപ്പോൾ ഇവിടുത്തെ സ്റ്റേറ്റ് ചേഞ്ച് ചെയ്യും, ഹൈ ആവും. അത് ഏത് വരെ നിൽക്കും? അടുത്ത 1 to 0 വരെ നിൽക്കും. യെസ്, ഓക്കെ, ലൈക്ക് ദാറ്റ്. ഇതാണ് നമ്മുടെ Q2. ഇതാണ് ഇതിൻ്റെ ടൈമിംഗ് ഡയഗ്രാം എന്ന് പറയാം. Q0, അതായത് ക്ലോക്ക് പൾസ് ഹൈ ടു 1 to 0 ആവുന്ന സമയത്തൊക്കെ ചേഞ്ച് ചെയ്യും. Q1 Q0 1 to 0 ആവുന്ന സമയത്തൊക്കെ ചേഞ്ച് ചെയ്യും. Q2 നമ്മുടെ Q1 ഹൈ ടു 0 ആവുന്ന സമയത്ത് ചേഞ്ച് ചെയ്യും. Q0 ക്ലോക്ക് ചേഞ്ച് ചെയ്യുമ്പോൾ, Q1 Q0 ചേഞ്ച് ചെയ്യുമ്പോൾ Q2 Q1 ചേഞ്ച് ചെയ്യുമ്പോൾ, ഈ രീതിയിലാണ് അത് വരുന്നത്. ഇനി ഇതിൻ്റെ നോക്കാം, ഇതിൻ്റെ കറസ്പോണ്ടിങ് നമ്മൾ എഴുതി നോക്കാം. നോക്കാം, ഓരോ ക്ലോക്ക് പൾസ് ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. അവിടെ നമ്മൾ Q2 Q1 Q0 ഒന്ന് എഴുതി നോക്കാം. Q2 Q1 Q0 വാല്യൂ ഒന്ന് എഴുതി നോക്കാം ഓരോ ക്ലോക്ക് പൾസിലും. നോക്ക്, ആദ്യം Q2 ഇവിടെ നിന്ന് അങ്ങോട്ടാണ്. Q2 ഇവിടെ എന്താണ്? ഈ ഒരു വേവ് ഫോമിൽ Q2 എന്താണ്? 0 ആണ് അല്ലേ. Q1 Q1 0 ആണ്. ദെൻ Q0 0 ആണ്. ഇനി അടുത്ത കേസിൽ നോക്ക്, എല്ലാത്തിലും Q2 Q1 Q0 എല്ലാത്തിലും Q2 Q1 Q0 ഈ ഓർഡറിലാണ് നമ്മൾ എടുക്കുന്നത്. Q2 Q1 Q0 നോക്കുക, എല്ലാത്തിലും Q2 Q1 Q0 നോക്കുക. ഇനി രണ്ടാമത്തേല് Q2 എന്താണ്? 0 ആണ്. Q1 എന്താണ്? 0 ആണ്. അതേസമയം Q0 1 ആണ് അല്ലേ. ഇനി അടുത്തതിൽ നോക്കി, Q2 0 ആണ്, Q1 1 ആണ്, Q2 എന്താണ്? 0 ആണ്. സോറി, Q0 0 ആണ്. അടുത്തത് Q2 എന്താണ്? 0 ആണ്, Q1 1 ആണ്, Q0
1 ആണ് അടുത്തതിലേ q2 എന്താണ് 1 ആണ് q1 0 ആണ് q0 0 ആണ് q2 എന്താണ് 1 ആണ് q1 0 ആണ് ദെൻ q0 1 ആണ് q2 1 q1 1 q0 0 q2 1 അടുത്തതിലേ q2 1 q1 1 q0 1 നോക്ക് എല്ലാം നിച്ച് ചെയ്തു അതായത് എട്ട് പൾസിലും നമുക്ക് കിട്ടുന്ന വാല്യൂസ് നമ്മൾ എഴുതി ഓക്കെ ഇനി ഇത് നമ്മൾ ഈ വാല്യൂസ് നമ്മൾ ട്രൂത്ത് ടേബിളിലായിട്ട് എഴുതുമ്പോൾ എങ്ങനെയാണ് വരിക നോക്കാം ഇത് ഞാൻ മൈക്കാണ് നോക്കാം അവ ടൈമിംഗ് ഡയഗ്രാം കിട്ടി ഇനി ഇത് ട്രൂത്ത് ടേബിളിലാക്കി എഴുതുമ്പോൾ ഒന്നുമില്ല ചെറിയൊരു മാറ്റം ട്രൂത്ത് ടേബിളാക്കി എഴുതുന്ന സമയത്ത് ക്ലോക്ക് അതേപോലെ ക്യു ടു ക്യു വൺ ക്യു സീറോ ക്യു ടു ക്യു വൺ ക്യു സീറോ ഓക്കെ അപ്പോൾ സീറോത്ത് ക്ലോക്ക് ആവുന്ന സമയത്ത് ക്യു ടു എന്തായിരിക്കും സീറോ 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 അല്ലേ ഇനീഷ്യലി സീറോ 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 ക്ലോക്ക് വൺ ആവുന്ന സമയത്ത് സീറോ സീറോ വണ് ദെൻ ടു ആവുന്ന സമയത്ത് സീറോ വൺ സീറോ സീറോ വൺ സീറോ തേർഡ് ക്ലോക്കിൽ സീറോ വൺ വൺ ഫോർത്ത് ക്ലോക്കിൽ സീറോ വൺ സോറി ഫോർത്ത് ക്ലോക്കിൽ വൺ സീറോ സീറോ ഫിഫ്ത്ത് ക്ലോക്കിൽ വൺ സീറോ വൺ സിക്സ്ത്തിൽ വൺ വൺ സീറോ സെവൻത്തിൽ വൺ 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 ഇനി അടുത്ത എയ്ത്ത് ക്ലോക്ക് പൾസ് വരുന്ന സമയത്ത് എന്താ സംഭവിക്കുക അടുത്ത ക്ലോക്ക് പൾസ് വരുന്ന സമയത്ത് ഇത് വീണ്ടും എന്താവും ഈ നമ്മളെ എല്ലാ ഫ്ലിപ്പ് ഫ്ലോപ്പും സീറോ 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 ആയിട്ട് സെറ്റ് ചെയ്യും ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്യും ഇതാണ് നമ്മളെ അസിൻക്രോണസ് അപ്പ് കൗണ്ടർ എന്ന് പറയുക ഇൻക്രീസിങ് ഓർഡറിൽ നമ്മൾ ഇങ്ങനെ കൗണ്ട് ചെയ്ത് വരും എയ്ത്ത് ക്ലോക്ക് പൾസ് ആവുന്ന സമയത്ത് ഇത് വീണ്ടും സീറോ ആയിട്ട് സെറ്റ് ചെയ്തിട്ട് ഇത് റിപ്പീറ്റ് ചെയ്യാൻ പറ്റും ഓക്കെ ഇതാണ് അസിൻക്രോണസ് അപ്പ് കൗണ്ടർ എന്ന് പറയുന്നത് അപ്പോൾ അതിൻ്റെ ടൈമിംഗ് ഡയഗ്രത്തിൽ നിന്ന് ട്രൂത്ത് ടേബിളും വരച്ച് കഴിഞ്ഞാൽ ക്ലിയർ ആവും ഇനി ഈ എയ്ത്ത് ഫ്ലിപ്പ് ഫ്ലോപ്പ് വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഇത് വീണ്ടും ഫ്ലിപ്പ് ഫ്ലോപ്പ് എന്ത് ചെയ്യും റീസെറ്റ് ആയിട്ട് വരും ഇതിനെ റിപ്പിൾ കൗണ്ടർ എന്ന് വിളിക്കാനാണ് കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു സീക്വൻസ് ഒരു ഇതായിട്ടാണ് അതായത് ഒന്ന് അടുത്തതിനെ എങ്ങനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് പോകുന്നത് അല്ലേ അതായത് ഈ പിന്നെ വേവ് ഫ്രം അതായത് നമ്മളെ വാട്ടറിലുള്ള റിപ്പിൾ പോലെ എന്ത് ചെയ്യുന്നു ഒന്ന് അടുത്തതിൽ ഇങ്ങനെ കണക്റ്റഡ് ആയിട്ട് പോകുന്നതാണ് റിപ്പിൾ കൗണ്ടർ എന്ന് വിളിക്കുന്നത് ഇനി ഇവിടെ നെഗറ്റീവ് എഡ്ജ് ട്രിഗറിന് പകരം പോസിറ്റീവ് എഡ്ജ് ട്രിഗറിങ്ങിന് ആണെങ്കിൽ നമ്മൾ എന്താണ് ക്ലോക്ക് എടുക്കൽ എവിടെ നിന്നാണ് നമ്മൾ ക്യൂ ബാർ എന്നാണ് ഓക്കെ പോസിറ്റീവ് എഡ്ജ് ട്രിഗറിങ് ആണെങ്കിൽ ഇവിടെ നെഗറ്റീവ് എഡ്ജ് ട്രിഗറിങ് ആകുമ്പോൾ നമ്മൾ ക്ലോക്ക് എടുക്കുന്നത് ക്യു സീറോ ക്യു എന്നാണ് അല്ലെ ക്യു സീറോ ക്യു വൺ ക്യു ടു എന്നാണ് നമ്മൾ പോസിറ്റീവ് എഡ്ജ് ട്രിഗറിങ് ആണെങ്കിൽ അതിൻ്റെ കോംപ്ലിമെൻറ്റ് ക്യു സീറോ കോംപ്ലിമെൻറ്റ് ക്യു വൺ കോംപ്ലിമെൻറ്റ് അതായത് ക്യൂവിൻ്റെ കോംപ്ലിമെൻ്റ് എന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ക്ലോക്ക് എടുക്കുക ഓക്കെ ഇതാണ് നമ്മുടെ അസിൻക്രോണസ് അപ്പ് കൗണ്ടർ എന്ന് പറയുന്നത് ഓക്കെ അപ്പോൾ നമ്മൾ വീഡിയോയുടെ ലെങ്ത്ത് കൂടാതിരിക്കാൻ വേണ്ടി അപ്പ് കൗണ്ടർ ഡൗൺ കൗണ്ടർ അപ്പ് ആൻഡ് ഡൗൺ കൗണ്ടർ ഇത് മൂന്നും സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്യുന്നത് അപ്പോൾ നിങ്ങൾക്ക് എന്താണ് അസിൻക്രോണസ് കൗണ്ടർ അതേപോലെ കൗണ്ടർ എന്താണ് അസിൻക്രോണസ് കൗണ്ടർ എന്താണ് അതേപോലെ അസിൻക്രോണസ് അപ്പ് കൗണ്ടർ എന്താണെന്നുള്ളത് ഈ ഇന്നത്തെ ക്ലാസ്സിലൂടെ ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു സിമ്പിളാണ് ടൈമിംഗ് ഡയഗ്രാം വെച്ച് പഠിക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ മനസ്സിലാവും അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഡൗൺ കൗണ്ടറും അതേപോലെ പിന്നെ അപ്പ് ആൻഡ് ഡൗൺ കൗണ്ടർ രണ്ടും ഒരുമിച്ചുള്ള അപ്പ് ആൻഡ് ഡൗൺ കൗണ്ടറും നമുക്ക് ഡിസ്കസ് ചെയ്യാം